चल वो चौबारे ढूंढे जिनमें चाहत की बूंदे सच कर दे सपनों को सभी 1200 രൂപയ്ക്ക് നമുക്ക് ഗിറ്റാർ പഠിച്ചു തുടങ്ങിയാലോ. കൊക്കോബി ബേബി ഷോപ്പിൽ പുതിയ ഗിറ്റാറിൻ്റെ ഒരു ടോയ് ഗിറ്റാർ വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. 4 സ്ട്രിങ്സ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് നമ്മൾ ബേസിക്കായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആണ്. ചെറിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പ്രോഡക്റ്റാണ് ഇപ്പോൾ കൊക്കോബിയിലുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ ഒന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, साथ मेरे फलक तक चल साथ चल